മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം. വെട്ടൻ ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. പരിയാപുരം AMLP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പലഹാരമേള സംഘടിപ്പിച്ചു. കിസ്മത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച മേളയിൽ കുട്ടികൾ തങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാക്കിയ വിവിധ തരം പലഹാരങ്ങൾ പ്രദർശിപ്പിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. പരിയാപുരം AMLP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പലഹാരമേളയിൽ കുട്ടികൾ തങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാക്കിയ വിവിധ തരം പലഹാരങ്ങൾ പ്രദർശിപ്പിച്ചു. കിസ്മത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച മേളയ്ക്ക് സ്കൂൾ പ്രധാനാധ്യാപിക പ്രീതിയം രാജ്, ചിഞ്ചു, ഫർഹാന റഷീദ്, റിഷാന, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. വെട്ട ന്യൂസ് പരിയാപുരം.